ഹലോ ഗെയ്സ്, വെൽക്കം ടു MS ടെക് പാക്ക്. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നോക്കിയ ബേസിക് മോഡൽ ഹാൻഡ്സെറ്റിൻ്റെ ബാറ്ററി കണക്ടർ എങ്ങനെ മാറ്റാം എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോക്കിയ 105 മോഡലിൻ്റെ ബാറ്ററി കണക്ടറാണ് നമ്മൾ ഇന്ന് മാറ്റാൻ പോകുന്നത്. വർക്കിംഗ് ഫോണാണ്. മെഴുകുതിരി കൊണ്ട് എങ്ങനെ ചാർജിങ് സോക്കറ്റ് മാറ്റാമെന്നൊരു വീഡിയോ മുമ്പ് ചെയ്തിരുന്നു. ആ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇതേ ഫോൺ തന്നെയാണ് ആ വീഡിയോക്കും ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമുക്ക് ഫോൺ ഓപ്പൺ ചെയ്യാം. ബാറ്ററി കണക്ടറിൻ്റെ അടിയിൽ നിന്നാണ് ബ്ലോർ ചെയ്യുക. അതുകൊണ്ട് നമുക്ക് ബബിൾസ് പാഡ് റിമൂവ് ചെയ്യണം. നല്ല ബബിൾ ഇളകിപ്പോകാത്ത രീതിയിൽ റിമൂവ് ചെയ്യുക. ഇനി നമുക്ക് ബോർഡിനെ PCB സ്റ്റാൻഡിലേക്ക് ഘടിപ്പിക്കാം. അടിയിൽ നിന്ന് ബ്ലോ ചെയ്യാൻ പറ്റിയ രീതിയിൽ സ്ക്രൂ ചെയ്ത് ടൈറ്റ് ചെയ്ത് വെക്കുക. ഇനി നമുക്ക് ബാറ്ററി കണക്ടറിൻ്റെ ലെഗുകളിലെല്ലാം ഫ്ലക്സ് തേച്ച് കൊടുക്കണം. ഹീറ്റാകുമ്പോൾ സ്മൂത്തായി വരാൻ അത് ഉപകാരപ്പെടും. തേച്ചതിന് ശേഷം നമുക്ക് ബ്ലോവർ ഉപയോഗിച്ച് റിമൂവ് ചെയ്യാം. ബാറ്ററി കണക്ടർ റിമൂവ് ചെയ്തിട്ടുണ്ട്. ഒരു പുതിയ ബാറ്ററി കണക്ടർ എടുത്തു വച്ചിട്ടുണ്ട്. ആ കണക്ടർ ഇനി ബോർഡിലേക്ക് റീഫിക്സ് ചെയ്യാൻ പോവുകയാണ്. കണക്ടർ ബോർഡിൽ ഫിക്സ് ആയിട്ടുണ്ട്. നമുക്കിനി ബോർഡ് എടുത്ത് ബോഡിയിലേക്ക് പാക്ക് ചെയ്യാം. ആദ്യമായി ബബിൾ പാഡ് കൃത്യമായി ഒട്ടിക്കുക. അതിനുശേഷം ബോഡിയിലേക്ക് ഇടുക.
ഇനി നമുക്ക് ഫോൺ ഓൺ ആകുന്നുണ്ടോ എന്ന് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇനിയും ഇതുപോലത്തെ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക.